ഹലോ ഗായ്സ്, ഞാനിവിടെ പറയാൻ പോകുന്നത് റെസിഡന്റ് റെവല്യൂഷൻ 3D എന്ന ഗെയിമിനെ കുറിച്ചാണ്. നമുക്ക് 2K WWE 2K റെസ്ലിംഗ് ഗെയിമൊന്നും ഫോണിൽ കളിക്കാൻ പറ്റില്ല. സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ടും അതുപോലെ തന്നെ അവർ ഒരു ആൻഡ്രോയിഡ് വേർഷൻ പോലുള്ള ഗെയിം ഇറക്കാത്തതുകൊണ്ടും ഇതുപോലുള്ള ഗെയിമൊന്നും നമുക്ക് ഫോണിൽ കളിക്കാൻ പറ്റില്ല. അതിനുവേണ്ടി റെസിഡന്റ് റെവല്യൂഷൻ 3D എന്ന ഗെയിം എഡിറ്റ് ചെയ്ത് മോഡ് ടു 2K എന്ന രീതിയിലാക്കിയിട്ട് എഡിറ്റ് ചെയ്തൊരു ഗെയിമാണിത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇതിൽ പോയി വെച്ചാൽ സാധാ റെസിഡന്റ് റെവല്യൂഷൻ 3D ഗെയിം പോലെ തന്നെ ആയിരിക്കും. പക്ഷേ ഇത് കുറച്ച് ഏരിയയും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള വെപ്പൺസും ടൈറ്റിൽസും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷനിൽ ഡിസ്പ്ലേയിൽ പോയാൽ നമുക്ക് ക്രൗഡ് റിയാക്ഷന് റോ ഏരിയ വയ്ക്കാം, സ്മാക്ക് ഡൗൺ, NXT ടേക്ക് ഓവർ, 205 ലൈവ്, റോയൽ റംബിൾ, ഫാസ്റ്റ് ലാബ്, എലിമിനേഷൻ ചാമ്പർ, റെസൽമേനിയ 31, 36, എക്സ്ട്രീം റൂൾസ്, മണി ഇൻ ദ ബാങ്ക്, സമ്മർസ്ലാം, ഫയർബാക്ക്, Hell in a Cell, Survivor Series, Clash of Champions, TLC, AEW, Pay-Per-View, Impact Wrestling, New Japan Pro Wrestling, Wrestle Kingdom, Ring of Honor, White Cow Mount, ഇങ്ങനെ പല രീതിയിൽ കാണാം. ആവശ്യമുള്ള വെച്ച് നമുക്ക് കളിക്കാം. അതുപോലെ തന്നെ ഇതിൽ ക്യാരക്ടർ ലിമിറ്റ്, കാസ്റ്റ് ലിമിറ്റ് 30 വരെ ആക്കാം. 30-ന് മേലെയും കളിച്ചാൽ 40 അത്രയൊക്കെ ആക്കാം. ഞാനിപ്പോൾ ചെയ്യുന്നത് 25ആണ്. ഇനി നമുക്ക് എക്സിബിഷനിലേക്ക് പോകുന്നത് ഇതാണ്. സ്റ്റേഡിയം അതുപോലെ തന്നെ കാസ്റ്റ് നോക്കാം. കാസ്റ്റ് മീൻസ് സ്മാക്ഡൗൺ ലൈവിൽ ചെന്നിട്ട് സിസാറോ, നക്കമറ, ഇതിൽ ഓൾറെഡി അവർ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും അവരുടെ കോസ്റ്റ്യൂമും അവരുടെ സ്റ്റൺസൊക്കെ. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല. സ്മാക്ഡൗണിലുള്ള ആൾക്ക് റെസ്ലേഴ്സ് തന്നെയായിരിക്കും ഇതിലുള്ളത്. മർഫി, അലിസ്റ്റർ ബ്ലാക്ക്, ജിമ്മി യൂസോ, ചാഡ് ഗേബിൾ. ഇതിൽ പോൾ ഹേമൻ, റോമൻ റൈൻസ്, ഷെയ്ൻ മക്മാൻ, എല്ലാവരും. റോയിലേക്ക് പോവുകയാണെങ്കിൽ കോഫി കിങ്സ്റ്റണും എക്സ്ട്രീംസും അതിൽ ന്യൂഡേയാണ് ടാഗ് ടീം ചാമ്പ്യൻസ്. ഏജസ്റ്റ് ഷെയ്മസ്. അതുപോലെ തന്നെ ഇതിൽ മൂവ്സും ഒക്കെ അത് ആഡ് ചെയ്തിട്ടുണ്ട്. റെസ്ലേഴ്സിൻ്റെ സ്പെഷ്യൽ മൂവ്സും അതുപോലെ തന്നെ അവരുടെ സ്പെഷ്യൽ സ്റ്റൺസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വന്നിട്ട് ഏരിയ മാറ്റി റെസൽമേനിയ 31 എന്നാക്കാം. റെസൽമേനിയ 31 എന്ന ഏരിയ ആയിരിക്കും. ഒരു എക്സിബിഷൻ മാച്ച് കളിച്ച് നോക്കാം. എക്സിബിഷൻ മാച്ചാണ്. ഇത് എഡിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് APK എഡിറ്റർ എന്ന ആപ്പ് വെച്ച് എഡിറ്റ് ചെയ്യാം. അതിൽ നമുക്ക് ഏരിയയൊക്കെ ഡൗൺലോഡ് ചെയ്യാം. യൂട്യൂബ് ചാനലിൽ പലരും അതിന് ലിങ്കൊക്കെ ഇട്ടിട്ടുണ്ടാവും. അതിൽ പോയി എഡിറ്റ് ചെയ്യാവുന്നതാണ്. റെസൽമേനിയ ഏരിയ ആണിത്. 31 ഏരിയ ആണ്. സ്കിപ്പ് ചെയ്ത് വിട്ട് ഷൈമസിൻ്റെ ഉണ്ടാവും. റെസൽമേനിയ ക്രൗഡും ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
റെസിഡന്റ് എവല്യൂഷൻ ഗെയിം പോലെ തന്നെ ഇതിൽ മൈ കരിയറും അതുപോലെ തന്നെ GM മോഡുമാണ്. GM മോഡ് മീൻസ് ബുക്കിംഗ് റെവല്യൂഷൻ, ബുക്കിംഗ് കരിയറാണ്. അതിൽ ഞാനിപ്പോൾ കളിക്കുന്നുണ്ട്. റോയൽ GM ആയിട്ടാണ് കളിക്കുന്നത്. ഞാനിപ്പോൾ കളിക്കുന്നതാണ്. നമുക്ക് പല സ്റ്റോറി ലൈനും വെച്ചിട്ട് കളിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.